പാർട്ട് ടുവിലെ അവസാന ഭാഗങ്ങളാണ് കാണിക്കുന്നത്. വിക്ടറിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ക്ഷീണിതയായ മേരിബത്ത് കുറച്ചകലിയായി വിശ്രമിക്കുകയാണ്. എന്നാൽ ആ സമയത്ത് വിക്ടർ പതിയെ എഴുന്നേറ്റിരുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് ആ കാട്ടിൽ നിന്നും പുറത്തേക്ക് നടന്നവൾ പാർട്ട് ടുവിൽ വിക്ടർ ക്രൗളി കൊന്നു കഷ്ണങ്ങളാക്കിയിരുന്ന ആ ഹണ്ടേഴ്സിൻ്റെ മൃതദേഹങ്ങൾ കണ്ടു. ഈ ഒരു സമയത്താണവൾ വിക്ടർ ക്രൗളിയുടെ അലർച്ച വീണ്ടും ആ കാട്ടിൽ കേൾക്കാനിടയാവുന്നത്. ഭീതിയോടെ അവൾ അവിടെ കിടന്നിരുന്ന വുഡ്കട്ടർ ഓണാക്കി. പക്ഷേ അതിനിടയിൽ വിക്ടർ ക്രൗളി മേരിബത്തിനെ പിടികൂടിയിരുന്നു. ഉടനെ തന്നെ ആ വിരൂപരൂപി അവളെ കൊല്ലാനൊരുങ്ങി. അതോടെ അവൾ ചതഞ്ഞരങ്ങിരുന്ന അവൻ്റെ മുഖത്തേക്ക് അവളുടെ കൈ കുത്തിയിറക്കി. വേദനയാൽ പൊളഞ്ഞ വിക്ടർ ക്രൗളി അവളുടെ കഴുത്തിൽ പിടുത്തം വിടുകയും പുറകിലേക്ക് മലർന്നടിച്ചു വീഴുകയും ചെയ്തു. പക്ഷേ അവൻ ചെന്ന് വീണിരുന്നത് മേരിബത്ത് ഓണാക്കിയിരുന്ന ആ വുഡ്കട്ടറിന് മുകളിലായിരുന്നു. അതിനാൽ തന്നെ അവൻ്റെ ശരീരം രണ്ടായി ചുരുക്കപ്പെട്ടു. പിന്നീട് മേരിബത്ത് ഒരു തോക്കും അവൻ്റെ തലയിലെ ശരീരഭാഗവുമായി അവിടെ നിന്നും ഒരു സിറ്റിയിലേക്ക് എത്തി. പിന്നീട് അവൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കീഴടങ്ങുകയാണ്. അവളുടെ ശരീരത്തിലെ രക്തക്കറയും കയ്യിലുണ്ടായിരുന്ന തലയുടെ ഭാഗവും കണ്ട് ആളുകൾ ഭയന്നുറച്ചു. പിന്നീട് പോലീസ് അവളെ പിടികൂടി ശരീരത്തിലെ രക്തക്കറ കഴുകിക്കളഞ്ഞു. അതോടെ അവളുടെ ശരീരത്തിലുള്ളത് മറ്റാരുടെയോ രക്തമാണെന്ന് പോലീസിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവളെന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കരുതി പോലീസ് അവളെ തുറങ്കലടച്ചു. അതിനാൽ തന്നെ അവൾ പറഞ്ഞിരുന്ന വിക്ടർ ക്രൗളിയുടെ കഥകളൊന്നും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനായ ലോറൻസ് വിശ്വസിച്ചിരുന്നില്ല. എങ്കിലും കൂടെയുണ്ടായിരുന്നവരെല്ലാം മരിച്ചെന്നുള്ള അവളുടെ മൊഴി അനുസരിച്ച് അയാൾ കുറച്ച് പോലീസുകാരെ അന്വേഷണത്തിനായി വിക്ടർ ക്രൗളിയുടെ ആ കാട്ടിലേക്ക് അയച്ചിരുന്നു. അവിടെ ചിതറിക്കിടന്നിരുന്ന മൃതദേഹങ്ങളുടെ കാഴ്ച കണ്ട് പോലീസുകാർ അക്ഷാർത്ഥത്തിൽ ഞെട്ടിയുറച്ചു. അവരെ വിവരം ഉടനെ തന്നെ ലോറൻസിനെ അറിയിച്ചു. അതോടെ സ്റ്റേഷൻ്റെ ചുമതല അസിസ്റ്റൻ്റ് ഓഫീസറായ വിൻസ്ലോയെ ഏൽപ്പിച്ചുകൊണ്ട് ലോറൻസും അങ്ങോട്ടേക്ക് പോകാനൊരുങ്ങുകയാണ്. പക്ഷേ ഈ ഒരു സമയത്താണ് ലോറൻസിൻ്റെ എക്സ് വൈഫായ അമാൻഡ അങ്ങോട്ടേക്ക് എത്തുന്നത്. അവൾ വിക്ടർ ക്രൗളിയുടെ ദുരൂഹതകൾ അന്വേഷിച്ചിരുന്ന ഒരു ജേർണലിസ്റ്റായിരുന്നു. ലോറൻസ് പോയതോടെ അവൾ വിൻസ്ലോയെ സ്വാധീനിച്ചുകൊണ്ട് മേരിബത്തിനെ കണ്ടു. ആദ്യമൊക്കെ വിമുഖത കാണിച്ചെങ്കിലും പിന്നീട് അവൾ എല്ലാ കാര്യങ്ങളും അമാൻഡയോട് പറയുവാൻ തുടങ്ങി. താൻ വിക്ടർ ക്രൗളിയെ കൊലപ്പെടുത്തിയെന്ന് മേരിബത്ത് അമാൻഡയോട് തറപ്പിച്ചു പറഞ്ഞു. വിക്ടർ ക്രൗളി ഒരു പ്രേതമാണെന്നും അവൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമെന്നും തൻ്റെ കണ്ടെത്തലുകളെ ഉദ്ധരിച്ച് അമാൻഡ മേരിബത്തിനോട് പറഞ്ഞു. എന്നാൽ ഞാൻ അവനെ കൊലപ്പെടുത്തി, ഇനി അവൻ തിരിച്ചു വരില്ല എന്നായിരുന്നു മേരിബത്ത് ഉറച്ചു വിശ്വസിച്ചിരുന്നത്. ഇതേസമയം പോലീസിൻ്റെ കൂടെ അങ്ങോട്ടേക്ക് എത്തിയിരുന്ന മെഡിക്കൽ ഉദ്യോഗസ്ഥർ ഓരോ മൃതശരീരങ്ങളായി ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. അക്കൂട്ടത്തിൽ ഒരുപാട് ഭാരം തോന്നിക്കുന്ന രണ്ടായി മുറിഞ്ഞ ഒരു ശരീരവും ഉണ്ടായിരുന്നു. അത് വിക്ടറിൻ്റെ ആയിരുന്നു. പിന്നീട് ആൻഡ്രൂ എന്നൊരു യുവാവും മറ്റൊരു ജീവനക്കാരനും ചേർന്ന് അത് ആംബുലൻസിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. വിക്ടർ കൊന്നിരുന്ന ഒരുപാട് പേരുടെ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അതെല്ലാം കളക്ട് ചെയ്തു വരുമ്പോഴേക്കും നേരം ഇരുട്ടിയിരുന്നു. ഈയൊരു സമയത്ത് ആംബുലൻസിലുണ്ടായിരുന്ന വിക്ടറിൻ്റെ ശരീരം പതിയെ ഇളകുവാൻ തുടങ്ങിയിരുന്നു. ഇതറിയാതെ അതിലിരുന്നിരുന്ന ആംബുലൻസ് ജീവനക്കാരനെ വിക്ടർ ക്രൂരമായി കൊലപ്പെടുത്തി. ഈയൊരു ശബ്ദം കേട്ട് അവിടെ അടുത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പതിയെ ആംബുലൻസിൻ്റെ പക്കലേക്ക് ചെന്നു. അതോടെ തനിക്കു നേരെ പാഞ്ഞെടുത്ത വിക്ടർ ക്രൗളിയെ അയാൾ വെടിവെച്ചു വീഴ്ത്തി. പക്ഷേ അല്പസമയത്തിനകം തന്നെ വിക്ടർ ക്രൗളി വീണ്ടും എഴുന്നേറ്റു. ഭയന്നുറച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ഈ വിവരം സ്റ്റേഷനിലുണ്ടായിരുന്ന വിൻസ്ലോയെ അറിയിക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ തൻ്റെ മഴ ഉപയോഗിച്ച് വിക്ടർ ആ പോലീസ് ഉദ്യോഗസ്ഥനെ വൃക്കയുമായി കൊലപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ സ്റ്റേഷനിലുണ്ടായിരുന്ന അസിസ്റ്റൻ്റ് ഓഫീസർക്ക് കേൾക്കാൻ സാധിച്ചത് വിക്ടറിൻ്റെ ക്രൂരമായ മുരളച്ച മാത്രമായിരുന്നു. ആ ശബ്ദം കേട്ടതോടെ ഇതെല്ലാം ചെയ്യുന്നത് വിക്ടർ ക്രൗളി ആയിരിക്കുമെന്നും അവനെ എങ്ങനെയാണ് കൊല്ലേണ്ടതെന്ന് തനിക്കറിയാമെന്നും അതിനുവേണ്ടി നമുക്ക് മേരിബത്തിനെയും കൂടെ കൊണ്ടുപോകണമെന്ന് അവൾ വിൻസ്ലോയോട് പറഞ്ഞു. ആദ്യമൊക്കെ വിസമ്മതിച്ചെങ്കിലും പിന്നീട് അമാൻഡയുടെ നിർബന്ധത്തിന് വഴങ്ങി വിൻസ്ലോ
അവരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് സെല്ലിൻ്റെ ഡോർ തുറന്നു. എന്നാൽ അവരുടെ കൂടെ പോകുവാൻ മേരി പത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എങ്കിലും അവർ വിലങ്ങണയിച്ച നിലയിൽ മേരി പത്തിനെയും കൊണ്ട് സ്റ്റേഷനിൽ നിന്നും പായുകയാണ്. വിക്ടർ ക്രൗളിയുടെ പിതാവായ തോമസ് ക്രൗളിയുടെ ചിതാഭസ്മം അയാളുടെ ബന്ധുവീട്ടിൽ നിന്നുമെടുത്ത് അതുമായി വിക്ടറിൻ്റെ പക്കലേക്ക് എത്തുക എന്നതായിരുന്നു അമാൻഡയുടെ ഉദ്ദേശം. ഇത് ശുദ്ധ മണ്ടത്തരമാണെന്ന് മേരിപത്ത് അവരോട് പറഞ്ഞെങ്കിലും അവരത് മുഖവിലക്കെടുത്തിരുന്നില്ല. പക്ഷേ ഈ സമയത്ത് വിക്ടർ അവിടെ ഉണ്ടായിരുന്ന ആദ്യ ബാച്ചിലെ ടീം അംഗങ്ങളെയെല്ലാം മൃഗീയമായി കൊലപ്പെടുത്തി. പിന്നീട് തൻ്റെ ടീമുമായി ലോറൻസ് അങ്ങോട്ടേക്കെത്തി. ഇതേ നേരത്തു തന്നെയാണ് ടൈലറിൻ്റെ നേതൃത്വത്തിലുള്ള ആയുധധാരികളായ ഒരു ടീം കൂടി അങ്ങോട്ടേക്ക് എത്തുന്നത്. പിന്നീട് അവരെയെല്ലാം നിയന്ത്രിച്ചിരുന്നത് കർക്കശക്കാരനായ ടൈലറായിരുന്നു. അങ്ങനെ ടൈലറിൻ്റെ നേതൃത്വത്തിൽ കൊലയാളിയെ തേടി അവർ ഉൾക്കാട്ടിലേക്ക് നടന്നു. ഭീതിയോടെ അവർ മെല്ലെ മെല്ലെ ആ കൂടും കാട്ടിലൂടെ മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. ഉൾക്കാട്ടിലേക്ക് എത്തിയ അവർ ആ ഒരു കാഴ്ച കണ്ട് അക്ഷാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആദ്യ ബാച്ചിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ എല്ലാം ശരീരഭാഗങ്ങൾ മൃഗീയമായ നിലയിൽ വെട്ടിക്കൂട്ടി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. പൊടുന്നനെ അവരുടെ മുന്നിലേക്ക് ഒരാൾ ചാടി വീണു. അതോടെ അവരെല്ലാം അയാളെ വളഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ ബാച്ചിൽ അങ്ങോട്ടേക്ക് വന്നിരുന്ന ആൻഡ്രൂ എന്ന യുവാവായിരുന്നു. എല്ലാവരെയും കൊലപ്പെടുത്തിയത് വിക്ടർ ക്രൗളിയാണെന്നും നമുക്കെത്രയും വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്നും അവൻ മറ്റുള്ളവരോട് പറഞ്ഞു. ഇത് കേട്ടതോടെ ഞങ്ങൾ തിരികെ വരികയാണെന്ന് ലോറൻസ് റിപ്പോർട്ട് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും ടൈലർ അത് തടഞ്ഞു. ഇത് കേട്ട് ഭയന്ന് വരച്ച് തിരികെ പോകാനൊരുങ്ങി ഒരു ഉദ്യോഗസ്ഥനെയും ടൈലർ ഭീഷണിപ്പെടുത്തി. ഈയൊരു സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന പൊന്തക്കാട്ടിൽ നിന്നും എന്തോ ഒരു ഇണക്കം കേൾക്കാനിടയാവുന്നത്. അതോടെ ഭയന്ന് വരച്ചു നിന്നിരുന്നവരെല്ലാം അതിനുള്ളിലേക്ക് തുരതുര നിറയൊഴിക്കുവാൻ തുടങ്ങി. പിന്നീട് ടൈലർ മെല്ലെ മെല്ലെ അതിനടുത്തേക്ക് ചെന്നു. എന്നാലത് ഒരു കാട്ടുമൃഗത്തിൻ്റെ കുട്ടിയായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്താണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വിക്ടർ ക്രൗളിയുടെ അലർച്ച അവരവിടെ കേൾക്കാനിടയാവുന്നത്. ഭീതിയോടെ അവർ മെല്ലെ മെല്ലെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നീങ്ങുകയാണ്. പൊടുന്നനെ അവർക്ക് പുറകിൽ നിന്നായി കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ വിക്ടർ കൊലപ്പെടുത്തി. തൊട്ടടുത്ത നിമിഷം തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥയെ കൂടി അവൻ തൻ്റെ ഹുക്കിൽ കൊളുത്തി അകത്തേക്ക് വലിക്കുകയാണ്. ഇത് കണ്ട ലോറൻസ് ആ കയറ് പൊട്ടിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥയെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും വിക്ടർ അവരെ വലിച്ചഴച്ചു കൊണ്ടുപോയിരുന്നു. കോപാകുലരായി അവരെല്ലാവരും വിക്ടറെ കണ്ടിരുന്ന ആ ഒരു ഷെഡിലേക്ക് തുരതുര നിറയൊഴിക്കുവാൻ തുടങ്ങി. ആയതിനാൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ഒരുവിധം പേരുടെയും വെടിയുണ്ടകൾ തീർന്നു പോയിരുന്നു. അതോടെ പുറത്തേക്കിറങ്ങിയ വിക്ടർ ക്രൗളി തൻ്റെ മഴ ഉപയോഗിച്ച് ഓരോരുത്തരെയായി മൃഗീയമായി കൊലപ്പെടുത്താൻ ആരംഭിച്ചു. അതോടെ പോലീസുകാർ വട്ടം കൂടി അവനെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ശക്തിക്ക് മുന്നിൽ അവരൊന്നും ഒന്നുമല്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെയെല്ലാം അതിക്രൂരമായിട്ടായിരുന്നു വിക്ടർ കൊലപ്പെടുത്തിയിരുന്നത്. വിക്ടറിൻ്റെ സംഹാര താണ്ഡവം കണ്ട് കോപാകുലനായ ടൈലർ തൻ്റെ തോക്കിലുണ്ട കഴിഞ്ഞതോടെ അവനുമായി പോരാടാനൊരുങ്ങി. എന്നാൽ പ്രതീക്ഷകൾക്ക് വിപരീതമായി വിക്ടർ തൻ്റെ ബലിഷ്ഠമായ കൈ ടൈലറുടെ ശരീരത്തിനുള്ളിലേക്ക് തുളച്ചു കയറ്റി. ശേഷം അവൻ വളരെ മൃഗീയമായി തന്നെ അയാളുടെ ഹൃദയം വലിച്ചു പറിച്ച് പുറത്തേക്കെടുത്തു. ഈ ഒരു കാഴ്ച കണ്ട് മറ്റൊരു പോലീസുകാരൻ വിക്ടറിന് നേരെ നിറയൊഴിച്ചു. അതോടെ അവൻ അയാളെയും ക്രൂരമായി കൊലപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഈ നേരത്തെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ വിക്ടറിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തി. അതോടെ വിക്ടറിൻ്റെ ആ പഴഞ്ചൻ വീട് പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടിയ പോലീസുകാരനെ വിക്ടർ പുറകിൽ നിന്നും ആക്രമിച്ചു വീഴ്ത്തി. അയാളെ രക്ഷിക്കാൻ ചെന്ന പോലീസുകാർക്കും വിക്ടറിൻ്റെ ആക്രമണത്തിൽ പരിക്കേൽക്കാനിടയായി. പിന്നീട് നടന്നത് മനുഷ്യന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത മൃഗീയമായ സംഭവങ്ങളായിരുന്നു. വിക്ടർ ആ യുവാവിൻ്റെ രണ്ട് കൈകളും പിഴുതെടുത്തുകൊണ്ട് അയാളെ നിർദാക്ഷിണ്യം തന്നെ കൊലപ്പെടുത്തി. ഈയൊരു സമയത്ത് അമാൻഡ വിക്ടർ ക്രൗളിയുടെ പിതാവായ തോമസ് ക്രൗളിയുടെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ആ ബന്ധുവിനെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടവർ തോമസ് ക്രൗളിയുടെ ചിതാഭസ്മം കൈക്കലാക്കി. അങ്ങനെ വിക്ടറിൻ്റെ പിതാവിൻ്റെ ചിതാഭസ്മവുമായി അവർ
വിക്ടറിനെ കാണാനായി പോവുകയാണ്. ഇതേ നേരം ആൻഡ്രൂവും ലോറൻസും പോലീസുകാരിയും വിക്ടറിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായി ആംബുലൻസിലേക്ക് ജീവനും കൊണ്ടുവിടുകയായിരുന്നു. ഓട്ടത്തിനിടെ ആൻഡ്രൂ തൻ്റെ ടീമിലുണ്ടായിരുന്ന മറ്റൊരു യുവാവുമായി കൂട്ടിമുട്ടാനിടയായി. പക്ഷേ ബൈ എന്ന് പറിച്ചിരുന്ന യുവാവ് ആൻഡ്രൂവിനെ ശ്രദ്ധിക്കാതെ അവിടെ നിന്നും ഓടിമറിഞ്ഞു. ഓടി ഓടി അയാൾ അവിടെ ഉണ്ടായിരുന്ന ഒരു വഞ്ചിക്ക് സമീപമായി ഒളിച്ചിരുന്നു. പൊടുന്നനെ ആ വഞ്ചിയിൽ നിന്നും മൃതപ്രാണനായ ഒരു യുവാവ് ചാടി എഴുന്നേറ്റു. അത് പാർട്ട് വണ്ണിൻ്റെ അവസാനം വിക്ടർ നാവ് പേടിച്ചെടുത്തിരുന്ന ആ യുവാവായിരുന്നു. പൊടുന്നനെ അവൻ്റെ ശിരസിലേക്ക് വിക്ടറിൻ്റെ മഴ തുളച്ചു കയറുകയും അവൻ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോഴേക്കും അവിടെ ഒളിച്ചു കിടന്നിരുന്ന യുവാവിനെ ആ തടാകത്തിലുണ്ടായിരുന്ന മുതല ഭക്ഷണമാക്കിയിരുന്നു. ഈ ഒരു സമയത്ത് വിക്ടറിനെ പേടിച്ചോടിയിരുന്ന ആൻഡ്രൂവും കുട്ടരും ആംബുലൻസ് ബോട്ടിനുള്ളിലേക്ക് കയറിപ്പറ്റിയിരുന്നു. അതിനകത്തേക്ക് എത്തിയതും ലോറൻസ് അവിടെ ഉണ്ടായിരുന്ന വയർലെസ് ഫോണിൽ നിന്നും സൈന്യത്തിൻ്റെ സഹായം തേടി. പക്ഷേ അപ്പോഴേക്കും വിക്ടർ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. മൂവരും ആ ബോട്ടിനുള്ളിൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. പൊടുന്നനെ വിക്ടർ ആ ബോട്ടിൻ്റെ ഡോർ കട്ട് ചെയ്യാനായി ആരംഭിച്ചു. സ്വയരക്ഷയ്ക്കായി ആൻഡ്രൂ അവിടെ കിടന്നിരുന്നൊരു ചുട്ടിക്ക കയ്യിലെടുക്കുവാനായി ശ്രമിക്കുകയാണ്. അതോടെ വിക്ടർ അവനെ പിടികൂടിയെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥ ആൻഡ്രൂവിനെ വിക്ടറിൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ചു. വിക്ടർ ബോട്ടിൻ്റെ വാതിൽ തകർത്ത് അകത്തേക്ക് കടക്കുവാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ നേരത്ത് അങ്ങോട്ടേക്ക് എത്തിയിരുന്ന അമാൻഡ വിക്ടറിനെ ഉറക്കെ വിളിക്കുവാൻ ആരംഭിച്ചു. അതോടെ വിക്ടർ കട്ടിങ് നിർത്തി. അമാൻഡയുടെ ആ ശബ്ദം അവളുടെ മുൻഭർത്താവായ ലോറൻസും കേട്ടിരുന്നു. അതോടെ വിക്ടർ പോയെന്നുള്ള ധാരണയിൽ അയാൾ ഡോറിൻ്റെ ദ്വാരത്തിലൂടെ പുറത്തേക്ക് നോക്കി. പൊടുന്നനെ വിക്ടർ അയാളെ പിടികൂടുകയും അയാളുടെ ശിരസ് ഛേദിച്ചു കളയുകയും ചെയ്തു. അതോടെ ലോറൻസിൻ്റെ വീണ് കിടന്നിരുന്ന തോക്ക് കൈവശപ്പെടുത്താനായി പോലീസുകാരി ഒരു ശ്രമം നടത്തി. ഉടനെ തന്നെ വിക്ടർ അവളെയും പിടികൂടി പുറത്തേക്ക് വലിക്കുകയാണ്. അവളുടെ ദീനമായ രോദനം ദയനീയമായി കേട്ടു നിൽക്കാനെ നിസ്സഹായനായ ആൻഡ്രൂവിന് സാധിച്ചുള്ളൂ. അടുത്ത നിമിഷം അവളെയും അതിക്രൂരമായി തന്നെ വിക്ടർ കൊലപ്പെടുത്തി. പിന്നീട് വിക്ടർ എമാനുവയുടെ പക്കലേക്ക് ചെന്നു. അവൾ തോമസ് ക്രൗളിയുടെ ചിതാഭസ്മം മേരിബത്തിൻ്റെ കയ്യിലേൽപ്പിക്കുകയും അത് വിക്ടറിനെ നൽകുവാനായി അവളെ നിർബന്ധിക്കുകയും ചെയ്തു. അത് വിക്ടറിനെ ഏൽപ്പിച്ചാൽ അവൻ ശാന്തനാകും എന്നുള്ളതായിരുന്നു അമാൻഡയുടെ ധാരണ. മേരിബത്ത് ആ ചിതാഭസ്മം വിക്ടറിൻ്റെ കാൽച്ചുവട്ടിൽ വയ്ക്കുകയും തൻ്റെ പിതാവായ സാംസം ചെയ്തു പോയ ആ ഒരു തെറ്റിനെ അവനോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഡാഡി എന്നെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന വിക്ടർ പെട്ടെന്ന് മേരിബത്തിനെ കൊല്ലാനൊരുങ്ങി. അതോടെ പോലീസുകാരനായ വിൻസ്ലോ വിക്ടറിനെ നേരെ നിറയൊഴിക്കുകയും അവൻ നിലം പതിക്കുകയും ചെയ്തു. അവൻ മരിച്ചെന്നുള്ള ധാരണയിൽ പിന്തിരിഞ്ഞ വിൻസ്ലോയെ വിക്ടർ ക്രൂരമായി കൊലപ്പെടുത്തി. അതോടെ അമാൻഡ ആ ചിതാഭസ്മം എടുത്ത് മേരിബത്തിൻ്റെ പക്കലേക്ക് എറിഞ്ഞുകൊടുത്തു. കലി പൂണ്ട വിക്ടർ അമാൻഡയെ പിടികൂടുകയും അവളുടെ ശിരസ് പറിച്ചെടുത്ത് മേരിബത്തിനെ എറിഞ്ഞു വീഴ്ത്തുകയും ചെയ്തു. ശേഷം അവൻ മേരിബത്തിനെ അവിടെ ഉണ്ടായിരുന്ന ഒരു മരച്ചിലയിലേക്ക് കുത്തിയിറക്കി. അതോടെ അവൾ ആ ചിതാഭസ്മം വിക്ടറിൻ്റെ തലയിലടിച്ച് പൊട്ടിച്ചു. ചിതാഭസ്മം അവൻ്റെ ശരീരത്തിലേക്ക് വീണതും അവൻ്റെ ശരീരം ഉരുകി ഒലിക്കുവാൻ തുടങ്ങി. ഈ ഒരു നേരത്തിനുള്ളിൽ ആ മരച്ചിലയൊടിച്ച് മേരിബത്ത് താഴേക്ക് വീണിരുന്നു. പിന്നീട് അവൾ അവിടെ കിടന്നിരുന്നൊരു തോക്ക് കയ്യിലെടുത്തു. അപ്പോഴേക്കും വിക്ടറിൻ്റെ ശരീരത്തിലെ ഭൂരിഭാഗവും ഉരുകി തീർന്നിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ അവളതിലേക്ക് നിറയൊഴിക്കുകയും അത് ചിന്ന ഭിന്നമാക്കുകയും ചെയ്തു. അതോടെ അവൻ്റെ ശരീരം എരിഞ്ഞു തീരുകയാണ്. ക്ഷീണതയായ മേരിബത്ത് നിലത്തുവീണു. അപ്പോഴേക്കും സൈന്യത്തിൻ്റെ ഹെലികോപ്റ്ററുകൾ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അതേസമയം പരിക്കുകളൊന്നുമില്ലാതെ ആംബുലൻസിൽ ഒളിച്ചിരുന്നിരുന്ന ആൻഡ്രൂ ആ ഹെലികോപ്റ്ററുകൾക്കു നേരെ അലറി വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ നേരം മരണത്തോട് മല്ലിട്ട് കിടക്കുകയായിരുന്നു മേരിബത്ത്. ഈ ഒരു രംഗത്തോടു കൂടി ചിത്രം അവസാനിക്കുകയാണ്.